നമസ്കാരം. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് 6 മാസം തികയുകയാണ്. നിസ്സാരമെന്ന് കരുതി ഇറങ്ങിപ്പുറപ്പെട്ട റഷ്യക്ക് നഷ്ടക്കണക്കുകൾ ചികഞ്ഞു പോയാൽ അതേറെയാണ്. പൊരുതിക്കൊണ്ടേയിരിക്കുന്ന യുക്രൈൻ റഷ്യയ്ക്ക് മുന്നിൽ ഇന്നും മുന്നോട്ട് വയ്ക്കുന്ന പ്രതിസന്ധികളും വലുതാണ്. ഇന്നലെ തലസ്ഥാനമായ കീവിൽ ഒരു പ്രദർശനം നടത്തി യുക്രൈൻ. റഷ്യയ്ക്ക് കണക്കെടുപ്പ് എളുപ്പമാക്കിയ പ്രദർശനം. 3 ദിവസം കൊണ്ട് കാൽക്കീഴിലാക്കാമെന്ന് റഷ്യ കരുതിയ അതേ കീവിലാണ് യുക്രൈൻ തലസ്ഥാനത്തിന്റെ പ്രധാന തെരുവിൽ തകർന്നു തരിപ്പണമായ റഷ്യൻ ടാങ്കറുകളുടെ പ്രദർശനം യുക്രൈൻ നടത്തിയത്. റഷ്യൻ അധിനിവേശം 6 മാസം തികയുമ്പോഴും യുദ്ധക്കെടുതിയിൽ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളും യുക്രൈനെ വലയ്ക്കുന്നുണ്ട്. അതിനിടയിലാണ് റഷ്യൻ വീമ്പിന് നേരെ ഈ ടാങ്കറുകൾ നിരത്തി യുക്രൈൻ കളിയാക്കിച്ചിരിക്കുന്നത്. ചെറുത്തുനിൽപ്പിന്റെ വിജയചിഹ്നങ്ങളായി അവർ ഈ സൈനിക വാഹനങ്ങളെ കാണുന്നു. കുട്ടികളോട് പറയുന്നു, പടമെടുക്കുന്നു. അവരത് ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായി എടുത്തു കാട്ടുകയാണ്. നാളെയാണ് യുക്രൈന്റെ 31-ാം സ്വാതന്ത്ര്യദിനം. ആഘോഷങ്ങളില്ല. കടുപ്പമേറിയ ആക്രമണം റഷ്യ നടത്തിയേക്കാമെന്ന് പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. അപ്പോഴാണ് യുക്രൈൻ പിടിച്ചെടുത്ത റഷ്യൻ ടാങ്കറുകൾ നിരത്തുന്നത്. സ്വാതന്ത്ര്യവും പരമാധികാരവും കവരാൻ ശ്രമിച്ച ഏകാധിപതികൾ ചങ്കുറപ്പുള്ള ഒരു രാജ്യത്തിന്റെ മറുപടിയെന്ന് പേരിട്ടായിരുന്നു യുക്രൈൻ റഷ്യയ്ക്ക് മുമ്പിൽ ടാങ്കർ ചീന്തുകൾ അവതരിപ്പിച്ചത്. അതേസമയം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തൻ അലക്സാണ്ടർ ദൂഗിനെ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ട് കാർ ബോംബ് സ്ഫോടനം നടന്നത് റഷ്യയെ ഞെട്ടിച്ചിരുന്നു. മോസ്കോയിൽ നടന്ന സ്ഫോടനത്തിൽ അലക്സാണ്ടർ ദൂഗിന്റെ മകൾ ദാരിയ ദൂഗിൽ കൊല്ലപ്പെടുകയും ചെയ്തു. യുക്രൈൻ തീവ്രവാദികളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് റഷ്യൻ മാധ്യമങ്ങൾ ആരോപിച്ചിരുന്നു. തലസ്ഥാന നഗരിയിലെ ഉഗ്ര സ്ഫോടനം റഷ്യയെ വിറപ്പിച്ചു. അതിലുപരിയായി പുടിന്റെ ബുദ്ധിയെന്ന് വിശേഷിപ്പിക്കുന്ന അലക്സാണ്ടർ ദുഗിനെ വധിക്കാനുള്ള ശ്രമം ആരു നടത്തിയാലും റഷ്യയെ സംബന്ധിച്ച് ഞെട്ടൽ മാറാൻ സമയമെടുക്കും. അമേരിക്കയ്ക്കും അവർ നയിക്കുന്ന ഉദാരവൽക്കരണത്തിനും ബദലായി റഷ്യൻ ദേശീയതയെ മുന്നോട്ട് വയ്ക്കുന്നയാളാണ് അലക്സാണ്ടർ ദുഗിൻ. റഷ്യൻ സംസ്കാരമുള്ള നാടുകളെ മുഴുവൻ കൂട്ടിച്ചേർത്ത് വിശാല റഷ്യ ഉണ്ടാക്കാൻ പുടിൻ ഇറങ്ങിത്തിരിച്ചതും യുക്രൈനെ ആക്രമിച്ചതുമെല്ലാം അലക്സാണ്ടർ ദുഗിൻ പറഞ്ഞത് കേട്ടിട്ടാണെന്ന് പലരും കരുതുന്നു. അത്ര കരുത്തനായ അലക്സാണ്ടർ ദുഗിനെ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ കാറിൽ ബോംബ് വെച്ച് കൊല്ലാനാണ് ശ്രമം നടന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം അലക്സാണ്ടർ ദുഗിൻ രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ മകൾ 29-കാരി ദാരിയ ദൂഗിൻ ലാൻഡ് ക്രൂയിസർ കാറിനോടൊപ്പം ചാരമായി. മകൾക്കൊപ്പം ഒരു സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന അലക്സാണ്ടർ ദുഗിൻ അവസാന നിമിഷം മറ്റൊരു കാറിൽ സഞ്ചരിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ പുതിയ സാഹചര്യമാണ് യുക്രൈൻ റഷ്യ യുദ്ധത്തിലെ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഈ ആക്രമണത്തിന് പിന്നിൽ യുക്രൈൻ സാന്നിധ്യം സംശയിക്കുമ്പോഴും റഷ്യ കാര്യമായൊന്നും പ്രതികരിച്ചില്ല. നാളെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന യുക്രൈൻ പരസ്യാഘോഷങ്ങൾ ഒഴിവാക്കിയതിനും മുന്നറിയിപ്പുകൾ നൽകിയതിനും പിന്നിൽ റഷ്യയിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാമെന്നതും തന്നെയാണ് കാരണം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.